Hi all. ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ 2020 നടന്ന ഇംഗ്ലീഷ് പോർഷനിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഷീ ഹാഡ് ഗ്രേറ്റ് റിഗ്രറ്റ് ഡാഷ് ഹിം. ഇതിനകത്തുള്ള റൈറ്റ് പ്രിപ്പോസിഷൻ നമ്മൾ ചൂസ് ചെയ്യാം. ഷീ ഹാസ് ഗ്രേറ്റ് റിഗ്രറ്റ്. ആൻസർ സി, ഫോർ ഹിം. ഷീ ഹാസ് ഗ്രേറ്റ് റിഗ്രറ്റ് ഫോർ ഹിം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, which way did he run? The police asked. ഇത് ഇൻഡയറക്റ്റ് സ്പീച്ചിലോട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യണം. Which way did he run? The police asked. Answer, the police asked which way he had run. Third question, somebody stole my purse. ഇത് നമുക്ക് വോയിസ് ചേഞ്ച് ചെയ്യണം. അത് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത്? Somebody stole my purse. Answer, my purse was stolen. My purse was stolen. Fourth question, 50 rupees dash too high a price for this pen. ഇത് നമുക്ക് ഇതിനകത്തുള്ള കറക്റ്റ് വേർബ് ഫോം തിരഞ്ഞെടുക്കണം. 50 rupees are too high എന്ന് വരുമോ? ഇല്ല. 50 rupees have too high എന്ന് വരുമോ? അതും ഇൻകറക്റ്റ് ആണ്. അല്ലെങ്കിൽ വെയർ ടു ഹൈ എന്ന് വരുമോ? അതും ഇൻകറക്റ്റ് ആണ്. കറക്റ്റ് ആൻസർ, 50 rupees ഈസ് ടു ഹൈ ഫോർ എ ഹൈ എ പ്രൈസ് ഫോർ ദിസ് പെൻ. ഈ ഒരു പേനയ്ക്ക് 50 rupees എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ഐ ആം മീറ്റിംഗ് ഹിം ആഫ്റ്റർ ഡാഷ് ഇയർ. അതിനകത്തുള്ള കറക്റ്റ് ആർട്ടിക്കിൾ ഫോം നമ്മൾ തിരഞ്ഞെടുക്കുക. ഐ ആം മീറ്റിംഗ് ഹിം ആഫ്റ്റർ ഡാഷ് ഇയർ. ആൻസർ എ, ഐ ആം മീറ്റിംഗ് ഹിം ആഫ്റ്റർ ഇയർ. സിക്സ് ക്വസ്റ്റ്യൻ, മൗണ്ട് എവറസ്റ്റ് ഈസ് ഡാഷ് ദാൻ എനി അതർ പീക്ക് ഓഫ് ദി വേൾഡ്. ഇതിനകത്ത് നമുക്ക് റൈറ്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. മൗണ്ട് എവറസ്റ്റ് ഈസ് ഡാഷ് ദാൻ എനി അതർ പീക്ക് ഇൻ ദി വേൾഡ്. ആൻസർ, ഹയർ.